സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അൺബോക്സിങ് നമ്മൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാല്ലേ. നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ടെക്സം പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു ഹൈ പ്രഷർ വാഷറാണ് കേട്ടോ. അപ്പം അവർ നമ്മളടുത്ത് കൊണ്ടു തന്നു. ഞാനതിപ്പോൾ വണ്ടിയിൽ നിന്ന് എടുത്തു വെക്കുകയാണ്. ഇത് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൽ ഹൈ പ്രഷർ വാഷർ എന്നാണ് എഴുതിയുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഒരുവിധം സാധനങ്ങളൊക്കെ വാഷ് ചെയ്യാം, നല്ല പ്രഷറിൽ തന്നെ വാഷ് ചെയ്യാം. അതായത് കാറ് നമുക്ക് സുഖസുന്ദരമായിട്ട് വാഹനങ്ങളൊക്കെ വാഷ് ചെയ്യാം, കാറ് ബൈക്കൊക്കെ. നമ്മളുടെ വൃത്തികേടായി കിടക്കുന്ന മതില്, ഓട്, അതുപോലത്തെ സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. നമ്മളത് ചെയ്ത് പരീക്ഷിച്ചു. അതിനുശേഷമാണ് നമ്മൾ ഈ അൺബോക്സിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമ്മൾക്കതിൽ അവരുടെ യൂസർ മാനുവൽ കിട്ടും. അതിനുശേഷം ഓരോരോ സാധനങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് കാണിച്ചിട്ട് അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. പിന്നെ ഈ മോട്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്സം കമ്പനി ഒരുപാട് മോട്ടറുകൾ ഇറക്കുന്നുണ്ട് ഇതുപോലത്തെ. അപ്പം നമ്മളെടുത്തുള്ള TX-50 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇതിൽ മോട്ടോർ വരുന്നത് 2200 വാട്ടിൻ്റെയും മാക്സിമം ഫ്ലോ റേറ്റ് വരുന്നത് 10 ലിറ്റർ 1 മിനിറ്റിലാണ് ഇതിലെ മാക്സിമം ഫ്ലോ റേറ്റ് വരുന്നത്. റേറ്റഡ് പ്രഷർ വരുന്നത് 145 ബാറിലാണ്. അതുപോലെ നമുക്ക് ഈ മെഷീൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വോൾട്ടേജ് വരുന്നത് 220 240 വോൾട്ടേജ് ആണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നത് മെയിൻ യൂണിറ്റിന് പുറമെ ഔട്ട്ലെറ്റ് ഹോസ് 8 മീറ്റർ വരുന്നുണ്ട്, ഇൻലെറ്റ് ഹോസ് 3 മീറ്റർ വരുന്നുണ്ട്. പിന്നെ ഒരു ടാപ്പ് കണക്ടർ, ഹെവി ലോങ് സ്പ്രേ ഗണ്ണ്, അത് നമുക്ക് വലുതാക്കും ചെറുതാക്കും ചെയ്യാം കേട്ടോ, നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചിട്ട്. പിന്നെ നമ്മൾ ഇൻലെറ്റിൽ ഇടുന്ന ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. പിന്നെ ക്യുക്ക് കണക്ടർ, അതുപോലെ തന്നെ മറ്റൊന്ന് അഡാപ്റ്റർ ആണ്. പിന്നെ വരുന്നത് സോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് വാഹനമൊക്കെ കഴുകുന്ന സമയത്ത് ഉപയോഗിക്കണമെങ്കിൽ അതിനൊരു ഫോം ബോട്ടിലും വരുന്നുണ്ട്. എന്തായാലും ഞാൻ മെറ്റീരിയലൊക്കെ നോക്കുന്ന സമയത്ത് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലായിട്ടാണ് കാണുന്നത്. അതുപോലെ ഈ കണക്ടറൊക്കെ ഉണ്ട്, നല്ല കണക്ടറാണ്. നമുക്ക് ക്വിക്കായിട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഇതിൽ കണക്ട് ചെയ്യാം കേട്ടോ. കണക്ട് ചെയ്യുന്ന വിവരങ്ങളും മറ്റുള്ള കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. പുറകെ വന്നോളൂ, പറഞ്ഞു തരാം. അങ്ങനെ നമ്മൾ ബോക്സിലെ എല്ലാ സാധനങ്ങളും പുറത്തെടുത്തു കേട്ടോ. പുറത്തെടുത്തിട്ട് ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫിറ്റിംഗ് തുടങ്ങുകയാണ്, ഓരോ സാധനങ്ങൾ എങ്ങനെ ഫിക്സ് ചെയ്യണം എന്നുള്ളത്. അപ്പം നമ്മൾ ഇൻലെറ്റും ഔട്ട്ലെറ്റ് ഹോസും ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ.
ആദ്യം നമുക്ക് ഇൻലെറ്റ് ഹോസ് കണക്ട് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഡാപ്റ്റർ എടുത്തിട്ട് ഇത് ആ പൈപ്പിന്റെ അറ്റത്തേക്ക് വെറുതെ വെച്ചിട്ട് അങ്ങ് തള്ളി കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇത് അങ്ങോട്ട് കയറി നിൽക്കും. അതിനുശേഷം ഈ ടൈറ്റ് ആക്കുന്ന സംഭവം കണ്ടില്ലേ, അത് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ആക്കുക. ഉള്ളിലേക്ക് തിരിച്ച് കയറി കഴിഞ്ഞാൽ ഏകദേശം ഇതേപോലെ ടൈറ്റ് ആവും. കണ്ടില്ലേ? അങ്ങനെ ടൈറ്റ് ആയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡാപ്റ്റർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊരു ആക്ഷൻ ഉള്ള പോലെ തോന്നും. അത് നമ്മളെ മെഷീനിലേക്ക്, നമ്മളെ മോട്ടറിലേക്ക് വെച്ചിട്ട് തിരിച്ച് പരമാവധി ടൈറ്റ് ആക്കുക. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഊരേണ്ട ആവശ്യമുള്ളൊരു സാധനമല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ ടൈറ്റ് ആക്കി വെച്ച് വളരെ ഈസി ആയിട്ട് നമ്മൾ ഇൻലെറ്റ് ഹോസിന്റെ ഒരറ്റം നമ്മളുടെ മോട്ടറായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻലെറ്റ് ഹോസിന്റെ മറ്റേ അറ്റം കണക്ട് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഫിൽറ്റർ എടുത്തു കഴിഞ്ഞു. ഞാനിപ്പം ഫിൽറ്റർ ആണ് വെക്കുന്നത്. ഇത് ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് നമ്മളുടെ ടാപ്പിലേക്ക് കണക്ട് ചെയ്യാനും പറ്റും. ഇത് സിമ്പിളായിട്ട് ഇതേപോലെ കണക്ട് ചെയ്യുക. ആ സാധനം യെല്ലോ വന്നിട്ടുള്ള സാധനമല്ലേ, അത് ശരിക്ക് ടൈറ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിന്നോളും. അതിനുശേഷം ഈ ഭാഗമാണ് നമ്മൾ ബക്കറ്റിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഇൻലെറ്റ് ഹോസിന്റെ രണ്ട് ഭാഗവും കണക്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളുടെ മോട്ടറിലേക്ക് വെച്ച ഭാഗവും പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാൻ ഉപയോഗിക്കുന്ന ആ ഭാഗവും അത് അവിടെ നമ്മൾ ഫിൽറ്ററൊക്കെ കണക്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഔട്ട്ലെറ്റ് ഹോസ് കണക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഹോസ് 8 മീറ്റർ വലുപ്പത്തിലാണ് കിട്ടുന്നത്. അപ്പം കിട്ടുന്ന സമയത്ത് തന്നെ ഇതേപോലെ രണ്ടും കണക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടാവുക. അത് ഇതേപോലെ നമ്മളുടെ ഗണ്ണിലേക്ക് വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. വെറുതെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇത് തിരിച്ച് ടൈറ്റ് ആക്കാൻ വേണ്ടി പറ്റും. ഇതേപോലെ സാവധാനത്തിൽ ടൈറ്റ് ഫിറ്റ് ആക്കുക. ഈസി ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ടൈറ്റ് ആക്കിയതിന് ശേഷം അടിയിലുള്ള വാഷറും കൂടി മേലേക്ക് ടൈറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഗണ്ണിലേക്ക് എക്സ്റ്റൻഷൻ റാഡ് ഫിറ്റ് ആക്കണം. അത് വളരെ സിമ്പിൾ ആണ്. നമ്മളുടെ ഗണ്ണിൽ ഷോർട്ടായിട്ടുള്ള ഒരു ഗണ്ണാണ് വന്നിട്ടുണ്ടാവുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ ഗണ്ണ് ഫിറ്റ് ആക്കാം. അതിനു വേണ്ടിയിട്ട് ഈ റാഡ് എടുത്തിട്ട് ഇവിടെ സിമ്പിളായിട്ട് തിരിച്ച് അതിനകത്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈസി ആയിട്ട് കയറും. വളരെ സിമ്പിളാണ് കേട്ടോ. അതിന്റെ ഫിറ്റിങ്സ് എല്ലാം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്റ്റൻഷൻ റാഡ് ഓൾറെഡി ഫിറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അതിന്റെ അറ്റത്താണ് മറ്റേ സംഭവം. അതായത് നമുക്ക് വെള്ളം ഈ സാധനം എങ്ങനെയാണ് പ്രഷർ കൂട്ടാനും കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീതിയിൽ വെള്ളം വരാൻ ഒക്കെ ഒരു പോയിന്റിലേക്ക് മാത്രം വെള്ളം വരാനുള്ള സംഭവം ഈ സാധനമാണ്. ഇതാണ് നമ്മൾ ഇതിന്റെ അറ്റത്ത് വളരെ സിമ്പിൾ ആയിട്ട് സാവകാശം തിരിച്ചിങ്ങനെ കയറ്റി കഴിഞ്ഞാൽ അതും അവിടെ ടൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. ഇതാണ് പരിപാടി. വളരെ സിമ്പിൾ ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ സ്പ്രേ ഗണ്ണ് ഫിറ്റാക്കി കഴിഞ്ഞു. നമ്മളിത് ഇങ്ങനെ സാവകാശത്തിൽ തിരിക്കുന്ന സമയത്ത് ഇതിന്റെ ആ വായ വട്ടം വലുതായിട്ടും ചെറുതായിട്ടും വരുന്നുണ്ട്. അതാണ് വെള്ളത്തിന്റെ ആ അളവിനെ നിയന്ത്രിക്കുന്ന സംഭവം കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഔട്ട്ലെറ്റ് ഹോസിന്റെ മറ്റേ അറ്റം ഫിറ്റ് ചെയ്യാം. അതിനായിട്ട് കാണുന്നതല്ലേ ഒരു വെള്ള അടപ്പ് പോലെ, അത് വെറുതെ കമ്പനി അടച്ചു വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അതിലേക്ക് നമ്മൾ ഈ സംഭവം വളരെ സിമ്പിളായിട്ട് അതിലേക്ക് ഇങ്ങനെ തട്ടിച്ച് വെക്കുക വെറുതെ. എന്നിട്ട് മെല്ലെ അങ്ങോട്ട് അകത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കയറും. അതിനുശേഷം നമ്മൾ നോബ് അങ്ങോട്ട് തിരിച്ച് ടൈറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് അതിന്റെ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ടും ഔട്ട്ലെറ്റ് ഹോസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ, ഔട്ട്ലെറ്റ് ഹോസും ഇൻലെറ്റ് ഹോസും എങ്ങനെയാണ് വന്നുള്ളത് മനസ്സിലായില്ലേ? ഇത് ഇൻലെറ്റ് ഹോസ്, ഇത് ഔട്ട്ലെറ്റ് ഹോസ്. അങ്ങനെ നമ്മളുടെ ഹൈ പ്രഷർ മെഷീന്റെ ഇൻലെറ്റ് ഹോസ്, ഔട്ട്ലെറ്റ് ഹോസ് സംഭവങ്ങളെല്ലാം ഫിറ്റിങ്സ് എല്ലാം സൂപ്പറായിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മെഷീൻ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണം. അതിനായിട്ട് നമ്മളെ പവർ നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഈ ചെറിയൊരു സ്വിച്ച് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴാണ് ഇത് വർക്ക് ചെയ്യുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സ്വിച്ച് ഓപ്പൺ ആക്കി കഴിഞ്ഞു.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കാറ് വാഷ് ചെയ്യുന്നുണ്ട്. കാറ് വാഷ് ചെയ്തതിനു ശേഷം നമ്മൾ ചുമര് വാഷ് ചെയ്തിരുന്നു. നമ്മളൊരു ഓട് എടുത്തിട്ട് വാഷ് ചെയ്ത് നോക്കി, എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. ഞാനൊരു സാധനം നമുക്ക് വേണം എന്ന് തോന്നിയപ്പോൾ വാങ്ങിച്ചു. അത് നല്ലതായതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ ഒരു വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് വരിക. താങ്ക് യു.